ആദരണീയനായ വടക്കേക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ഫരീഫ് അവരെ എല്ലാവരുടെയും പേരിൽ ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. ഈ കാലം ആവശ്യപ്പെടുന്നത് പുതിയ തലമുറയിലെ ഈ കുഞ്ഞു മക്കളിലൂടെ, നിങ്ങളിലൂടെ പുതിയ വിത്ത് പാകേണ്ടതുണ്ട്. എല്ലാവരും ഒരു മരമെങ്കിലും നട്ട് നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതാണ്. നമുക്ക് പ്രകൃതിയോടുള്ള സ്നേഹവും ഉത്തരവാദിത്വവും പ്രചരിപ്പിക്കുന്നതിനും വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുകയും അവയെ സംരക്ഷിക്കുകയും ചെയ്യും. We need to wake up, we need to wise up, we need to open our eyes and do it now, now, now. We need to build a better future, and we need to start right now. We're on a planet that has a problem, we gotta solve it, get involved.